Good afternoon, Namaskaram. Mediator in the episode like Elarim Swagadam Chino. Namala Shari Dehna Prakrail, or the Supradana Pangavaikin on Nanuderam, Udretavakin either as well number Budimutikarunda. Sadarna Ganduerna Vairo Edena, the Thai Vakshagraman on the Pararunda. Abdominal disorders, Adanula Ayurvedic Chigal Salam, with Nekurshan in the Yango Doctor Samsariganother, in the Nekurshing or Samsariganother, Ayurvedic Medical Center, Doctor Smitha Nambiarana, Doctor Oda Nikathushatum, abdominal disorders related problems, some Shangal Okachoikam Nana, and Lutheran Doctor Nalaganarikum. Vilikina number is 0529611333, other media at ntvua.com and Yangal email. ID Doctor of Kerala Ayurvedic Medical Center. Doctor, Namaskaram, Swagadam. Doctor, we have abdominal disorders. We have a common question about wire. We have a question about wire. We have a question about wire. We have a question about wire. Motion, poiga, constipation, ingenella, piles, mouth, the Adinde Todakam, why the Malambona, anus verilla, reward a prasnangal, e carnangal like kunda, parada prasnangal like kunda, the other angle. Okay, but Malara commonite under the Palerin Parnu gas under Lingi, and then I change out the gas verum. Abam endana e gas in the Veranola carnangal, either either Praikari and Valgangi, Kutilkum around the Kariano. Gas in the Oranina, main item, number Karik in the Bakshana, number swallowed air, some Sarik, reward air number swallowed. A solo air ullil poyta adu oru gas formation aanu namukku allada pinne nammal kadikkunna oru vaadu bhakshanathil ninnu namukku gas ulpadippikkapadunnundu adayathu for example nammal aerated drinks carbonated drinks adu pole oru vaadu chewing gum chavakkunna aalkari chewing gum chavakkumbokke oru vaadu gas nammal solo cheyyappadiyana cheynathu adu pole nalla aayittulla oru eating habits alladirikkunna aalkarkku ingane nammal oru vaadu gas nammal ullilotte unwanted gases stomach ile ulpadippikkapadunnu okay appo gas kondu namukku vayaru vedanayum varan sadhyathayundu nalla oru colic pain aayirikkum gas oru vaadu accumulate cheyyunna avasthayil adu pole thanne nammada motion correct aayittu povum nammal swallow cheyyunnam form cheyyapadunna gas rendu reethiyil upward and downward aanu normal adinte oru flow angana allatha avasthayil aanengil adu gas correct aayittu poyittillengil adu colic pain aayittu okay Ayurveda Pragari okay namale oru stambana avastha undav appo ayina anilomana mayittulla marunnagalum undu adha idu poornamayi cheelsichu marunnagalum poduve namale parangittulla idu marun edukkuna time maarum pinnidu veendum varanulla sadhyathayundu adu etra mathram seriyanu nanu idine kaaranam ennu parannu kaiyina mainly foodum adinte eating habitsum okkeyanu appo aa oru nammada food habitsil correct cheythu kodukana endoru kaaranangal kondana avarku idu varunnathu ennu namale identify cheyidittu aa food namukku avarku rectify cheythu kodukana We have to do this.
ആ സമയത്ത് നമ്മൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് സ്കിപ്പ് ചെയ്യുക അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ലഞ്ച് സ്കിപ്പ് ചെയ്യുക. ആ ടൈമിൽ നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ അവിടെ ആസിഡിന്റെ ഉൽപാദനം കൂടിയിട്ടുണ്ട്, ആഹാരം ആവശ്യത്തിന് ലഭിക്കുന്നില്ല. അപ്പൊ ഈ ഗ്യാസ്ട്രിക് മ്യൂക്കോസ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബോഡിയിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ്, നമ്മുടെ ഇന്റസ്റ്റൈനിന്റെ അകത്തുള്ള ലൈനിങ്. അപ്പൊ ആ കൊറോഷൻ നടക്കുകയാണ് അവിടെ, നമ്മള് അത് ദ്രവിക്കപ്പെടുക എന്തെങ്കിലും ചെയ്ത് കൊറോഷൻ നടന്നിട്ട് അവിടെ ഉണ്ടാവുന്ന പുണ്ണ്, നമ്മുടെ ശരീരത്തിൽ എവിടെ ഉണ്ടാവുന്ന ഒരു പുണ്ണ് എന്നുള്ളതാണ് അൾസർ എന്നുള്ള പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗ്യാസ്ട്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൊമക്കിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന അൾസറിനെയാണ് ഗ്യാസ്ട്രിക് അൾസർ എന്ന പദം കൊണ്ട് സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് ഡോക്ടർ, ഇത് ഇതിന്റെ സിംപ്റ്റംസ് എന്ന് പറഞ്ഞ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുമോ? ഗ്യാസ്ട്രിക് അൾസറിൽ മെയിൻലി പെയിൻ തന്നെയാണ്, ഭക്ഷണം കഴിക്കാത്ത സമയത്ത് പെയിൻ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിക്കുന്ന സമയത്ത് അത് റിലീവ് ആയിട്ടുണ്ടാവും പെയിന്. അതുപോലെ ബെൽച്ചിങ്, ഈ ഇസോഫേഗസിന് സ്റ്റൊമക്കിനും കണക്ട് ചെയ്യുന്ന ഒരു സ്വിങ്ചർ ഉണ്ട്, അത് ചില സമയത്ത് ഇതായിട്ട് വികസിച്ചിട്ട് നമ്മുടെ ഈ പുളി രസം പുളിച്ച് തകട്ടുക, ആ ഈ ആസിഡ് നമ്മൾ മേലോട്ട് പുളിച്ച് തകട്ടി വരുന്നതാണ് ഈ റിഫ്ലക്സ്, അത് ഒരു സിംപ്റ്റം ആണ്. ഓൾറെഡി അതുപോലെ ഡോക്ടർ, ഇപ്പം ഇപ്പം അൾസർ പറഞ്ഞു, അപ്പൊ ആസിഡിറ്റിയും അൾസറും തമ്മിൽ എന്താണ്? റിലേറ്റഡ് ആണ്. ഈ ആസിഡ് ആണല്ലോ ഇതിന് കാരണം, ഈ പുണ്ണുണ്ടാവാൻ കാരണം തന്നെ ഈ ആസിഡ് ഫോർമേഷൻ ആണ്. അതിന് കൃത്യമായ രീതിയിലുള്ള ശമനം കൊടുക്കാതിരിക്കും, നമ്മൾ ഈ ആസിഡ് കുറച്ച് നാൾ ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അൾസറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് സ്റ്റൊമക്കിൽ ഉണ്ടാകുമ്പോൾ ഗ്യാസ്ട്രിക് അൾസർ എന്ന് പറയും. പിന്നെ ഇന്റസ്റ്റൈനൽ അൾസേഴ്സ് ഉണ്ട്, നമ്മുടെ ഡിയോഡിനത്തിന്റെ ലാർജ് ഇന്റസ്റ്റൈനിന്റെ ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ ഡിയോഡിനൽ അൾസേഴ്സ് ഒക്കെ ആയിട്ട് അത് മാറും. വേറെ ഏതൊക്കെ രോഗങ്ങൾ കാരണമാണ് നമുക്ക് വയറുവേദന സാധാരണ വരുന്നത്? വയറുവേദന നമ്മൾ ദഹന വ്യവസ്ഥയിൽ നമ്മൾ പറഞ്ഞല്ലോ, കഴിക്കുന്ന ആഹാരം ദഹിക്കാത്ത രീതിയിലുള്ള ഈ തരത്തിലുള്ള, പിന്നെ വയറുവേദന എന്ന് നമ്മൾ ബ്രോഡ് സ്പെക്ട്രം പറയുമ്പോൾ ഒരുപാട് ഡിസീസിൽ നമുക്ക് വയറുവേദന വരും. അബ്ഡോമിനൽ ഡിസോർഡേഴ്സ്, അബ്ഡോമിനൽ, അതായത് നമ്മുടെ റൈറ്റ് സൈഡിൽ പെയിൻ ആണെങ്കിൽ നമ്മൾ ലിവർ, അപ്പെൻഡിക്സ് ഇങ്ങനെയുള്ള ഒരുപാട്, നമ്മൾ അങ്ങനെ പറഞ്ഞാൽ അത് വലിയൊരു ടോപ്പിക്കായിരുന്നു. നമ്മളിപ്പോ ദഹന പറയാം, പിന്നെ അതുപോലെ തന്നെ ചിലപ്പോ ഈ ഒരുപാട് കാരണം, ഗോൾ ബ്ലാഡർ സ്റ്റോൺ, ഒരുപാട് ഡിസീസസ് ഉണ്ട് വയറുവേദന കാരണമാകുന്നത്. അപ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഇന്റസ്റ്റൈനിന്റെ ആ രീതിയിലുള്ള നമുക്ക് വേറൊരു ടോപ്പിക്. അതെ, ഓക്കെ. അപ്പം ഇമ്പോർട്ടന്റ് ആണ്, ആദ്യം ഗ്യാസ് ആണ് വളരെ കോമൺ ആയിട്ട്, പിന്നെ പെപ്റ്റിക് അൾസർ ഉണ്ട്, അതുപോലെ അസിഡിറ്റി, അത് കഴിഞ്ഞിട്ട് വരുന്ന പിന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ. സാധാരണ ക്ലിനിക്കിൽ എല്ലാം ഏത് പേഷ്യന്റിന്റെ എടുത്ത് ചോദിച്ചാലും നമ്മൾ ബവൽ ആദ്യം നമ്മൾ ചോദിക്കുമ്പോൾ മിക്കവാറും കോൺസ്റ്റിപ്പേറ്റഡ്, അതായത് ഇപ്പൊ നടുവേദനയായിട്ട് വരുന്ന ഒരു രോഗിയിൽ പോലും ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ബവൽ കോൺസ്റ്റിപ്പേഷൻ അവർ പറയും. അതായത് ആയുർവേദ പ്രകാരം നമ്മുടെ ഒരു ഇത് അനുലോമ വായു അത് ശരിയല്ലെങ്കിൽ നമുക്ക് ആണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് ദഹിച്ച് പുറത്തേക്ക് പോകാം. നമ്മൾ എല്ലാ ഡിസീസിനും കാരണം നമ്മുടെ ബോഡിയാണെന്ന് നമ്മൾ, ഇന്റസ്റ്റൈൻ ആണെന്ന് പറയും. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിക്കും ഡൈജസ്റ്റ് ചെയ്ത് അത് ബോഡി എങ്ങനെ അസിമുലേറ്റ് ചെയ്യുന്നു, അപ്പോഴാണ് നമ്മൾ ഒരു ഹെൽത്തി ഇൻഡിവിജ്വലായി മാറുന്നത്. അല്ലാതെ ഉള്ള കേസുകളിലെല്ലാം നമുക്ക് ഈ പ്രോബ്ലംസ്, രോഗങ്ങൾ വരാം. കോൺസ്റ്റിപ്പേഷൻ പൊതുവെ ഡോക്ടർ ഇവിടെ കുട്ടികളിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പം ഇതിന്റെ രോഗലക്ഷണം ഇനിഷ്യലി കോൺസ്റ്റിപ്പേഷന്റെ കാരണങ്ങൾ നമ്മൾ തിരക്കുകയാണെങ്കിൽ നമ്മൾ ഫൈബർ ഇൻടേക്ക് കുറയുന്നത്, വെള്ളത്തിന്റെ അംശം, കുടിക്കുന്ന ജലത്തിന്റെ അംശം കുറയുക, ഇങ്ങനെയുള്ള കാരണങ്ങളാണ്. ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജങ്ക് ആയിട്ടുള്ള ഫുഡുകളാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഫൈബർ അടങ്ങിയിട്ടുള്ള വെജിറ്റബിളും ഫ്രൂട്ടും കഴിക്കുന്നു കുട്ടികൾ കഴിക്കുന്ന കുറവാണ്. പിന്നെ ഡ്രൈ ഓയിലി ഫുഡ്സ് ആണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഈ പിന്നെ ടിൻഡ് ക്രാൻഡ് പ്രിസർവ്ഡ് ഫുഡുകളിലെല്ലാം ഇതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ എക്സസ് ആയിട്ടുള്ള ഉപയോഗം, റിഫൈൻഡ് ഷുഗറിന്റെ എക്സസ് ആയിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം കോൺസ്റ്റിപ്പേഷന് കാരണമാണ്. ഇതൊക്കെയാണല്ലോ കുട്ടികൾ ഇവിടെ കൂടുതലായിട്ട് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അതിൽ കോൺസ്റ്റിപ്പേഷൻ ഡോക്ടർ ഒരിക്കൽ വന്നാൽ ഇത് വീണ്ടും റിക്കർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടോ? ഫുഡിന്റെ ഒരു എന്തൊക്കെ കാരണമാണ് കൊണ്ടാണ് വരുന്നതെന്ന് കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആയിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഡോക്ടർ, ഈ നമ്മൾ വേറെ കേട്ടിട്ടുള്ള ഇറിറ്റബിൾ ബോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞ ഒന്ന്, അതെന്താണെന്നൊന്ന് പറയാം. ഈ സ്റ്റൊമക്കിന്റെ ഇന്റസ്റ്റൈനൽ ഡിസോർഡേഴ്സിൽ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റസ്റ്റൈനൽ മ്യൂക്കോസ വളരെ സെൻസിറ്റീവ് ആണെന്ന് ഞാൻ പറഞ്ഞത്. അതിന്റെ നെർവ് എൻഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന സ്ട്രെസ്സുകൾ,
ഡയറക്ട്ലി സ്റ്റൊമക്കിനെ അഫക്റ്റ് ചെയ്യും. നമുക്ക് നമുക്ക് തന്നെ അറിയാം പേഴ്സണൽ എക്സ്പീരിയൻസ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ് ഉള്ള ദിവസം നമുക്ക് ഒന്നിക്ക് പുളിച്ചു കെട്ടൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കൂടുതലായിരിക്കും. ഇങ്ങനെ തരത്തിൽ ബവലിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അതിന് ചിലവർക്കാണെങ്കിൽ ഡയറി ആയിരിക്കും കൂടുതലായിട്ട് വയറ്റിന് അതിസരിച്ച് പോവുക. ചിലവർക്കാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആയിട്ടാണ് ഇത് വരിക. അങ്ങനെ പലതരത്തിലുള്ള സിംറ്റംസ് ആയിട്ടാണ് കാണാം. നല്ല പെയിൻ ഉണ്ടാവും, ചിലവർ പെയിൻ ആണ് കംപ്ലൈന്റ് പറയുക. ഇങ്ങനെ തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസിനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം. അതുപോലെ ഇപ്പം ഇൻഫ്ലേറ്ററി ബൗൾ സിൻഡ്രോം, ഇൻഫ്ലമേറ്ററി ബൗൾ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രത്തിൽ ഇതിന്റെ കൊളൻ സ്ട്രക്ചറിനെ അധികം ബാധിക്കുന്നില്ല. ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസിൽ അതിന് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. അതായത് കോളൈറ്റിസ്, അൾസറേറ്റീവ് കോളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് എന്നൊക്കെ നമ്മൾ പറയും. അതായത് ഈ കോളന്റെ അകത്ത് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് നടന്നിട്ട് നമ്മുടെ മോഷനകത്ത് പസ് നമ്മൾ കഫത്തോട് ചലത്തോടു കൂടിയ മോഷനൊക്കെയാണ് ചിലപ്പോൾ പോവുക. ഈ തരത്തിലുള്ള ഇതാണ് ഈ അൾസറേറ്റീവ് കോളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് ഒക്കെയാണ് നമ്മൾ ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഇത്രയും അസുഖങ്ങൾ നമ്മൾ തടയാനായിട്ട് നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും? നമ്മുടെ ഫുഡാണ് നമ്മൾ ബേസിക്കലി നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ആഹാരത്തിലുള്ള വാതി, നമ്മള് ഗ്യാസിന്റെ കാര്യത്തിലായാലും കോൺസ്റ്റിപ്പേഷന്റെ കാര്യത്തിലായാലും, പിന്നെ ഇപ്പൊ ഇവിടെയുള്ള ലൈഫ് സ്റ്റൈലിന്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നമ്മള് ഫുഡ് സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല. ഇവിടെ ഷാർജയിലൊക്കെ ജോലി ചെയ്യണവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഡയറക്ട്ലി ലഞ്ചിലോട്ട് പോകുന്നു. അപ്പോഴ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കഴിക്കുന്നതോ സ്നാക്സോ സോഫ്റ്റ് ഡ്രിങ്ക്സോ ഇതുപോലുള്ള ആഹാരങ്ങളാണ് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴ് ഇതൊക്കെയാണ് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത്. ഫുഡ് ബേസിക്കലി നമ്മുടെ ആഹാരം, പിന്നെ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്ത് ആഹാരം കഴിക്കുന്നു അതിന് ഓരോന്നിനും ഓരോ പ്രോപ്പർട്ടി ഉണ്ട്. ആയുർവേദ പ്രകാരമാണെങ്കിൽ നമ്മൾ ഓരോ ഇപ്പം നമ്മൾ ചുമന്ന മുളക്, കുരുമുളക് എന്നൊക്കെ പറയില്ല, അതിന് കുരുമുളക് അകത്ത് പോയി കഴിഞ്ഞാൽ അസിഡിറ്റി അൾസറൊക്കെ ഉള്ളവർക്ക് കുരുമുളകാണ് കുറച്ചും കൂടെ സേഫ്. അതായത് ദഹിച്ച് കഴിയുമ്പോൾ കുരുമുളക് വിഭാഗത്തിൽ മധുര രസമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ പച്ചമുളകും ചുമന്ന മുളകൊക്കെ സ്പൈസി ഫുഡാണ്. ഇത് ഭക്ഷണത്തിൽ അകത്ത് ചെന്ന് കഴിയുമ്പോൾ അതുപോലെ തന്നെ ചൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ അൾസറും അസിഡിറ്റിയും ഉള്ള രോഗിക്ക് എന്താ അത് കൂടും എന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ സ്പൈസസ് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോ അതിന് വയസ്സായിട്ടുള്ള ഒരു അഡ്വൈസ് ആണ് കുരുമുളക് കൂടുതലായിട്ട് ഉപയോഗിക്കാന്നത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ രോഗികളെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ, നമുക്കൊരു മെയിൽ വന്നിരിക്കുന്നത് അയച്ചിരിക്കുന്ന റഹ്മാനാണ് അബ്ദുബിൽ നിന്നും. 4-5 വർഷമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വല്ലാത്ത ഒരു ബ്ലോട്ടിംഗ് ഫീൽ ആണ്. അപ്പൊ ട്രാവൽ ചെയ്യുമ്പോ ഒക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം ഇതെന്തുകൊണ്ടാണ്, ഗ്യാസ് ആണോ എന്നാണ് അറിയേണ്ടത്. ഡോക്ടറെ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല, ഇടയ്ക്ക് ഇങ്ങനെ വരും, ചിലപ്പം ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷെ ഇടയ്ക്ക് വരുമ്പോൾ വല്ലാതെ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടൊരു ബ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു ഫീൽ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഗ്യാസ് ഫോർമേഷൻ ആവാനാണ് സാധ്യത. ആഹാര രീതിയൊക്കെ എന്താണ് ഒന്ന് പരിശോധിച്ചിട്ട് ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന ആളാണോ, ടൈമില് ഫുഡ് കഴിക്കുന്ന ആളാണോ അല്ല എന്നുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഗ്യാസ് ആവാനാണ് സാധ്യത. അതെ, ഓക്കെ. അതിന് രീതിയിലുള്ള മെഡിസിൻസ് കഴിച്ചാൽ നല്ലതായിട്ട് മാറും. ഓക്കെ. അപ്പം റഹ്മാൻ, ഈ ഒരു മെയിലിന്റെ ഉത്തരം ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു ഡോക്ടർ. അപ്പം നമ്മൾ നേരത്തെ കോൺസ്റ്റിപ്പേഷനെ പറ്റി പറഞ്ഞല്ലോ. അപ്പം കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പം അതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് അസോസിയേറ്റഡ് വിത്ത് കോൺസ്റ്റിപ്പേഷൻ? കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലം കൃത്യമായിട്ട് പോവാതെ ഈ ലോവർ ഇൻറ്റസ്റ്റൈൻ്റെ ഭാഗത്ത് കിടന്ന് ഉണ്ടായിട്ട് ഏതൊരു വേസ്റ്റിൽ നിന്നും പിന്നെ അത് ഫെർമെന്റ് ചെയ്തിട്ട് ഒരുപാട് ബാക്ടീരിയകളും അതിന് അനുബന്ധിച്ചിട്ടുള്ള എലിമിനേറ്റഡ് ചെയ്യും. എന്നിട്ട് ഈ കോളനിന് നമ്മൾ പറഞ്ഞ അൾസറേറ്റീവ് കോളൈറ്റിസ് പോലുള്ള കോളനിലെ ഇൻഫ്ലമേഷനും ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. ഇത് ചികിത്സിക്കപ്പെടാതെ കുറേ കാലം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ മ്യൂക്കോസ് നന്നായി ദ്രവിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള ഇതായി മാറാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു തരത്തിലുള്ള അബ്ഡോമിനൽ ഡിസോർഡേഴ്സ് കൂടുതൽ ശ്രദ്ധിക്കണം. ഓക്കെ. അതുപോലെ വേറെ ഒന്നാണ് ഡോക്ടർ, ഗാസ്ട്രോ എൻട്രൈറ്റിസ്. അത് എന്താണ്? ഇതും ഈ രീതിയിലുള്ള
ഈ ലോ അബ്ഡോ ഇൻറ്റസ്റ്റൈനൽ മ്യൂക്കോസയിൽ വരുന്ന ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് തന്നെയാണ്. അതിന് നമ്മൾ ഈ രീതിയിലുള്ള ഫുഡിലുള്ള പ്രിക്കോഷൻസ്, പിന്നെയും ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ പിന്നെയും നമ്മൾ സ്പൈസ് ആയിട്ടുള്ള ഫുഡുകൾ, എയറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും ആഹാരങ്ങളും ഇതെല്ലാം കൊടുക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് നടന്നുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെ പരിഹരിക്കുന്ന തരത്തിലുള്ള കെയർ ആണ് നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഗാസ്ട്രോ എൻറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് പെയിൻ ആണ്. പെയിൻ ആണ്. ഓക്കെ, അതാണ് അതെ അതെ. ചിലവർക്ക് വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും, ഇതുപോലെ വയറുവീർപ്പ് ഉണ്ടാവും, മോശം പോവാ. ചിലവർക്ക് കൂടുതലായിട്ടാണ് മോശം പോവാം, ചലത്തോട് കൂടിയിട്ടൊക്കെയാണ് മോശം പോവാ. അല്ലാതെ ഇതിന് ഈ ഗാസ്ട്രോ എൻറ്റൈറ്റിസ് അസിഡിറ്റി ഒരു ഇതിന്റെ ഒരു ഭാഗം, അസിഡിറ്റി ഒരു ലക്ഷണമായിട്ട് വരാറുണ്ട്. അപ്പൊ ഡോക്ടർ, ഇതിന്റെ ഉള്ള ചികിത്സ എന്ന് പറയുമ്പോൾ ആയുർവേദത്തിൽ എത്ര നാള് നീണ്ടു നിൽക്കുന്ന ചികിത്സ? ആയുർവേദ ചികിത്സ എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസസ് എന്ന് പറഞ്ഞ നമ്മുടെ ബേസിക് ആയിട്ട് ഇൻറ്റസ്റ്റൈനില് ഉണ്ടാവുന്ന ആ പുണ്ണിനെ ക്യൂർ ചെയ്യാനുള്ള കഷായ രസപ്രാധാന്യമുള്ള മരുന്നുകളുടെ പ്രയോഗം കൊണ്ട് നമ്മൾ എന്താ പറയാ, ഉണക്കുക എന്നുള്ള രോമണം എന്നുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ആയുർവേദത്തിൽ പറയാം. അതായത് ആ മ്യൂക്കോസയിലുള്ള പുണ്ണിനെ നമുക്ക് ഉണക്കണം, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം അല്ലേ. അതിന് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക, പിന്നെ അത് പിന്നെ അത് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി ആ ഫുഡിലും വേണ്ടുന്ന നിയന്ത്രണങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പം ഫുഡിന്റെ മെയിൻ ഒരു ഒരു പങ്കുണ്ടല്ലേ ഈ എല്ലാ നമ്മൾ നോക്കുവാണെങ്കിൽ. അപ്പം ആ തരത്തിൽ ഇപ്പം ഇങ്ങനെ അബ്ഡോമിനൽ ഡിസോർഡേഴ്സ് ഉള്ളവര് ഏതൊക്കെ തരത്തിലുള്ള ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ഗ്യാസിന്റെ കാര്യം പറഞ്ഞിരുന്നു, അതില് നമ്മള് പിന്നെ പൾസസ് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ്, നാച്ചുറൽ പ്രോട്ടീൻ ആണ്, പക്ഷെ പൾസസ് ഗ്യാസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് വൈഫ്സിനെല്ലാം എടുക്കാവുന്ന ഒരു ടിപ്പാണ്. കാരണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എപ്പോഴും നമ്മൾ പൾസസ് കുക്ക് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇത് രണ്ടും ഡൈജഷനും നല്ലതായിട്ട് സഹായിക്കുന്ന സാധനങ്ങളാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെറുപയർ, പയർ ഇതെല്ലാം, പരിപ്പ് എല്ലാം കറി വെക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കൂടുതലായിട്ട് പ്രോസസ്സ് ചെയ്ത് അതിൽ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഗ്യാസുള്ള ഒരുപാട് ആൾക്കാർ ക്ലിനിക്കിലൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്ത് നല്ലൊരു സൊല്യൂഷൻ വന്നിട്ടുള്ളത് കാര്യമാണ്. അറിയാമായിട്ടൊക്കെ നല്ലൊരു ഒരു ടിപ്പായിരിക്കും ഡോക്ടർ പറഞ്ഞു. അല്ലാതെ വീട്ടിൽ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വരാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ ഡോക്ടർ നെക്സ്റ്റ് പറഞ്ഞു അൾസർ എന്ന് പറയും. അപ്പൊ അൾസർ ഉള്ളവര് പുളിയുള്ള സാധനങ്ങൾ, അൾസർ ഉള്ളവര് കൂടുതലായിട്ട് നമ്മൾ ഹോട്ട് ആൻഡ് സ്പൈസി ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാതെ പുളിയുള്ള കാര്യം, പുളിയുള്ളത് പുളിയും അമ്ലത്തും ഉണ്ടാക്കുന്നതാണ്. ഇത് ബേസിക്കലി ഒരു അമ്ലവിത്താണ് എന്നാണ് ആയുർവേദത്തിൽ പറയാം. അപ്പൊ പുളി ഒരു പരിധി വരെ കുറയ്ക്കുന്നതിനാണ് നല്ലത്. ഓക്കെ, പിന്നെ ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള എല്ലാ ഫുഡും, അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുരുമുളക് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പച്ചമുളകിനും ചുമന്ന മുളകിനും പകരമായിട്ട് കുരുമുളക് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇപ്പൊ നമ്മൾ ഓരോ അസുഖം എടുക്കുവാണെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്നു കോൺസ്റ്റിപ്പേഷൻ. അപ്പൊ അതിന് കോൺസ്റ്റിപ്പേഷന് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടത്. ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുക. അതുപോലെ തന്നെ പഴം ഇതെല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഡോക്ടർ നമുക്ക് വേറൊരു മെയിൽ വന്നിരിക്കുന്ന സന്ധ്യയാണ്. സന്ധ്യ അയച്ചിരിക്കുന്നത്, ഭക്ഷണം കഴിച്ച് കിടന്നാൽ ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, അത് രാത്രി കഴിച്ചിട്ട് രാവിലെയാണ് വരുന്നത്. മരുന്ന് കഴിച്ചു കുറവുണ്ട്, അത് നിർത്തി കഴിയുമ്പോൾ പിന്നെയും വളരെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം ഇത് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പം ഇതിന് എന്ത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്? കഴിച്ച ഉടനെയാണ് വേദന അല്ല, ഭക്ഷണം കഴിച്ചു രാവിലെയാണ് ഈ പ്രോബ്ലം വരുന്നത്. രാത്രി കടന്നു കഴിഞ്ഞാൽ മോർണിംഗിലാണ് വളരെ ഗ്യാസിന്റെ പ്രോബ്ലം ഫീൽ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാത്രി കഴിക്കുന്ന ആഹാരം എന്താണ് എന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ചിലപ്പോൾ ഇതിലെഴുതിട്ടുണ്ട്, ബാത്റൂമിൽ പോകുന്ന മുമ്പായിട്ട് ഭയങ്കര ഗ്യാസ് ഫോർമേഷൻ ആയിട്ട് തോന്നാറുണ്ട്. രാവിലെയാണ് ലോവർ അബ്ഡോമൻ ഗ്യാസസ് അല്ലേ. അപ്പൊ ഫുഡ് എന്താണെന്ന് ശ്രദ്ധിക്കാം. ഫുഡില് രാത്രിയിൽ മിക്കവാറും പൾസസ് ആയിരിക്കും കൂടുതൽ കഴിക്കുന്നത്. അതിന്റെ കൂടെ
നമ്മൾ എന്ത് കഴിക്കുന്നോ അതിൻ്റെ കൂടെ തന്നെ സാലഡ്സ് ആയിട്ട് കൂടുതൽ വെജിറ്റബിൾസ് ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള സാലഡ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ പരിഹരിക്കാവുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ആയുർവേദ മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും പരിഹരിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ സന്ധ്യയാണ് ഇത് അയച്ചിരിക്കുന്ന ഷാജിൽ നിന്ന്. അപ്പൊ സന്ധ്യ ഇത് കേട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ, നമുക്കൊരു ബ്രേക്കിന് സമയമായിരിക്കാണ്. മിഴുവരത്തിലൊരു ബ്രേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞ് ഡോക്ടർ കൂടുതൽ അബ്ഡോമിനൽ ഡിസോർഡേഴ്സിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്രോബ്ലം, നിങ്ങൾക്ക് റിലേറ്റഡ് ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഡോക്ടർ ഉത്തരം നൽകുന്നതായിരിക്കും. വിളിക്കുന്ന നമ്പർ വൺസ് അഗൈൻ 0529611333. ഒരു ബ്രേക്ക് എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും.